ഹലോ, വെൽക്കം ബാക്ക് ടു മൈ യൂട്യൂബ് ചാനൽ പ്രഭീസ് ലൈഫ് സ്റ്റൈൽ. എൻ്റെ പേര് പ്രഭിത. ഇന്നത്തെ വീഡിയോയിൽ ഞാനൊരു ഹെയർ പാക്കാണ് നിങ്ങളെ കാണിക്കാൻ പോണത്. ഇതൊരു അടിപൊളി ഹെയർ പാക്കാണ്. നിങ്ങളുടെ കൊഴിഞ്ഞു പോയ കൂടെ എൻ്റെ കുഞ്ഞുമാവിയും ഉണ്ട്, മീനുക്കുട്ടിയും ഉണ്ട്. മീനുക്കുട്ടിക്ക് പനിയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ ഈ ഹെയർ പാക്ക് നിങ്ങൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കൊഴിഞ്ഞു പോയ മുടിയൊക്കെ നിങ്ങൾക്ക് നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. ഇത് ഒന്നോ രണ്ടോ പ്രാവശ്യം യൂസ് ചെയ്തിട്ട് ഒരു കാര്യമില്ല. നിങ്ങൾ യൂസ് ചെയ്യുകയാണെങ്കിൽ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണം. അതും നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് ചെയ്യാവുന്ന ഒരു ഹെയർ പാക്കാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഉപയോഗിച്ച് നോക്കണം. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്താലേ ഞാൻ ഈ വീഡിയോസ് ഇടുന്ന സമയത്ത് നിങ്ങൾക്കതിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ ഞാനും മീനുക്കുട്ടിയും കൂടി ചെമ്പരത്തിപ്പൂവ് ഇലയൊക്കെ പറിച്ചിട്ട് വരാം. നിങ്ങളെ കാണിക്കാൻ പറ്റുമോന്നൊന്നും അറിയില്ല പറിക്കുന്നതൊന്നും. മീനു കൈമ പിടിച്ച മീനു. ഓക്കേ, നമുക്ക് ഇല മറിക്കാം. ഇലയൊക്കെ നന്നായിട്ട് കഴുകി എടുക്കണം, കാരണം ഇത് റോഡ് സൈഡ് ആയതുകൊണ്ട് തന്നെ നല്ല പൊടി ഉണ്ടാവും. റിച്ചുവാട്ടിനെയും പറയണം. ആ മീനുവിൻ്റെ റിച്ചുവാട്ടിനെയും ഞാൻ കാണിച്ചു തരാം. മീനുവിട്ടിക്ക് റിച്ചുവാട്ടിനെ കാണിക്കാത്തത് കൊണ്ട് ഭയങ്കര സങ്കടം. മീനുട്ടിക്ക് റിച്ചുവാണ് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ പൂവ് മേലെയൊക്കെ പറിച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് വീട്ടിൽ പോയിട്ട് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അല്ല റിച്ചോ, നമ്മൾ ചെമ്പരത്തിയുടെ പൂവ് മേലയും നേരത്തെ തന്നെ പറിച്ചു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കറിവേപ്പിലയാണ്. കറിവേപ്പില ഒരു 5 തണ്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് ഉള്ളിയാണ് കേട്ടോ. ഞാൻ ഒരു ഉള്ളിയുടെ പകുതി മാത്രമേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ മുടിക്ക് അനുസരിച്ചിട്ട് മുടിയുടെ നീളത്തിനും ഉള്ളിനൊക്കെ അനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചും എടുക്കാം. അപ്പോൾ ഇനി നമുക്ക് ഇതൊക്കെ ചേർത്ത് ഒന്ന് അരച്ചെടുക്കണം. അപ്പോൾ ഞാൻ ഇതൊക്കെ നന്നായിട്ട് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് അപ്ലൈ ചെയ്യണം. ഞാൻ ഓയില് ഈ പാക്കിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നില്ല, ഞാൻ തലയിൽ ഡയറക്റ്റായിട്ട് അപ്ലൈ ചെയ്യുകയാണ്. അതിന് ശേഷമാണ് ഈ പാക്ക് തലയിൽ തേച്ച് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓയില് ഈ പാക്കിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്യാം. അപ്പോൾ ഞാൻ തലയിൽ നന്നായിട്ട് എണ്ണ തേച്ചിട്ടുണ്ട്. എണ്ണ തേക്കുന്നതിന് മുന്നേ നിങ്ങളുടെ മുടിയിലെ ജടയൊക്കെ ഒന്ന് കളയണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ എണ്ണ തേച്ച് ഈ പാക്കൊക്കെ ഇടുന്ന സമയത്ത് കൂടുതലും മുടി പൊഴിയാൻ സാധ്യതയുണ്ട്. എനിക്ക് കുറച്ച് കോഴികളുണ്ട്, അവർക്ക് ഞാൻ ഇവിടെ വന്ന് നിന്നാൽ തന്നെ അവർ തുടങ്ങും ഒരേ കരച്ചിൽ കരയാൻ വേണ്ടിയിട്ട്. അവർക്ക് ഞാൻ വീഡിയോ എടുക്കുന്നത് ഇഷ്ടപ്പെടുന്നില്ല എന്ന് തോന്നുന്നു. അപ്പോൾ ഞാനിത് അപ്ലൈ ചെയ്യാണ്. എൻ്റെ കോഴിയൊന്നും മിണ്ടാണ്ടിക്ക് കോഴി. അപ്പോൾ ഇത് എല്ലാ സ്കാൽപ്പിൽ നന്നായിട്ട് തേച്ചു പിടിപ്പിക്കണം. പിന്നെ മുടിയുടെ അറ്റം വരെ തേച്ചു പിടിപ്പിക്കണം കേട്ടോ. ഈ ഉള്ളി ആയാലും കറിവേപ്പില ആയാലും നമ്മുടെ മുടി പൊഴിച്ചിൽ കുറയ്ക്കാനും മുടി നന്നായിട്ട് വളരാനും ഹെൽപ്പ് ചെയ്യുന്ന ഇൻഗ്രീഡിയൻസ് ആണ്. ഉള്ളി യൂസ് ചെയ്യുന്നത് കൊണ്ട് നിങ്ങളുടെ താരൻ കുറയാനും നന്നായിട്ട് സഹായിക്കും കേട്ടോ. പിന്നെ ചെമ്പരത്തിപ്പൂവും ഇലയും നമ്മുടെ സ്കാൽപ്പിലുള്ള ചളി എന്താ പറയേണ്ടത് അഴുക്കുകളൊക്കെ കളയാൻ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയൻസ് ആണ്. കൂടാതെ മുടി കൊഴിച്ചലും തടയും മുടി നന്നായിട്ട് വളരാനും ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഞാൻ എല്ലായിടത്തും ഒന്ന് നന്നായിട്ട് തേച്ച് കൊടുക്കുന്നുണ്ട്. ഓരോ പാർട്ട് പാർട്ടായിട്ട് എടുത്തിട്ട് തേച്ചു കൊടുക്കുന്നതാണ് നല്ലത്. അപ്പം ഞാൻ മൊത്തം തേച്ച് കൊടുത്തതിന് ശേഷം നിങ്ങളെ കാണിക്കാം. അപ്പം ഞാൻ മുടിയിലും സ്കാൽപ്പിലും നന്നായിട്ട് പാക്ക് അപ്ലൈ ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഇത് അരച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരുപാട് വെള്ളമൊഴിച്ചിട്ട് അരച്ചെടുക്കാൻ പാടില്ല. കുറച്ച് വെള്ളമൊഴിച്ചിട്ട് മാത്രം അരച്ചെടുക്കുക, എങ്കിൽ മാത്രമേ നമ്മുടെ തലയിൽ ഇങ്ങനെ അപ്ലൈ ചെയ്താൽ അത് നിൽക്കൂ, എന്നാലേ നമുക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. അല്ലാതെ ഒരുപാട് വെള്ളം ചേർത്ത് അരച്ചാലും നമ്മുടെ തലയിൽ നിൽക്കില്ല, അതൊക്കെ ഒഴുകി ഒഴുകി പോകും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇപ്പോൾ ഒരു ഇപ്പം കണ്ടാൽ തലയിൽ ഒരു ചാണം തേച്ച ലുക്കില്ലേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയുമായി കാണാം. അതുവരേക്കും ബൈ.